ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഫ്രിഡ്ജ് എങ്ങനെ ഓർഗനൈസ് ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ ഞാനിതാ ഫ്രിഡ്ജിലുള്ള എല്ലാ സാധനങ്ങളും പുറത്തെടുത്ത് മാറ്റിയിട്ട് അതിലുള്ള ട്രേ ഒക്കെ എടുത്ത് ഊരി മാറ്റി അതിനുശേഷം ഫ്രിഡ്ജിൻ്റെ പുറവും ഉള്ളും എല്ലാം നന്നായിട്ട് തുടച്ച് ട്രേ ഒക്കെ നന്നായി കഴുകി തുടച്ച് അതിൻ്റെ മേലെ ഓരോ ഷീറ്റും കൂടെ ഞാൻ വിരിക്കേണ്ടത്. ഇനി ഞാൻ എങ്ങനെയാണ് സാധനങ്ങൾ അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നതെന്ന് പറഞ്ഞുതരാം. അപ്പം ഞാനിവിടെ കേർഡ് ഐറ്റംസ്, അതുപോലെ തന്നെ ബട്ടർ, അതുപോലെ തന്നെ പാലിൻ്റെ പാടയൊക്കെ ഏറ്റവും മേലെയാണ് വെച്ചേക്കുന്നത്. പിന്നെ രണ്ടാമത്തെ കോളത്തിൽ വന്നിട്ട് ലീവ്സ് ഐറ്റംസ്, കറി ലീവ്സ്, അതുപോലെ തന്നെ പച്ചമുളക്, മുരിങ്ങിക്ക, ഇതൊക്കെ ഞാൻ ആ ഒരു ഭാഗത്താണ് വെച്ചേക്കുന്നത്. ഇതുകൊണ്ട് ഇതുപോലെയാണ് ഞാൻ സ്റ്റോർ ചെയ്തേക്കുന്നത്. പച്ചമുളകാണെങ്കിലും അത് കഴുകി അതിൻ്റെ ഞെട്ടൊക്കെ കളഞ്ഞ് ടിഷ്യൂ പേപ്പർ വെച്ച് ഈ ഒരു ബോക്സിലാക്കിയിട്ട് അങ്ങ് അടച്ചു വെക്കും. ഒരുപാട് നാൾ കേടുകൂടാതിരിക്കും. ലെമനും അതുപോലെ തന്നെ കുറച്ച് മല്ലിയില പേപ്പറിൽ പോഞ്ഞിട്ടും എടുത്ത് വെച്ചിട്ടുണ്ട്. അതും കേടാകാതെ തന്നെ ഇരിക്കും. പിന്നെ തൊട്ട് താഴെ ജാം പോലെയുള്ള ഐറ്റംസ്, കോക്കനട്ട് പൗഡർ, ഫ്രൂട്ട്സ് ഒക്കെ എന്തെങ്കിലും വെച്ചുണ്ടെങ്കിൽ അത് അങ്ങനെയാണ് വെച്ചേക്കുന്നത്. അതിൻ്റെ തൊട്ട് താഴെ ലെഫ്റ്റ് ഓവർ ഫുഡാണ് വെച്ചേക്കുന്നത്. വെജിറ്റബിൾസ് വെക്കുന്ന തൊട്ട് മേലെയായിട്ട് ഡ്രൈ ഫിഷ് വെക്കും. വെജിറ്റബിൾസ് ഞാനിത് സിപ്ലോക്ക് ബാഗിലാക്കിയിട്ടാണ് വെക്കുക. ഓരോ വട്ടം കഴിയുന്നവരും അത് നന്നായിട്ട് കഴുകി തുടച്ച് വീണ്ടും അതിനകത്ത് തന്നെ ഇട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. ഒരു കേടും കൂടാതിരിക്കും. അതുപോലെ തന്നെ ഫ്രിഡ്ജിൻ്റെ ഡോർ ഇതുപോലെയാണ് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ എല്ലാം എഴുതി വെച്ചതുകൊണ്ട് എല്ലാവർക്കും പെട്ടെന്ന് എടുക്കാൻ ഈസിയാണ്. അതുപോലെ തന്നെ മെഡിസിനും വെച്ചിട്ടുണ്ട്. പിന്നെ ഫ്രീസറിൻ്റെ ഡോറിൽ മസാലപ്പൊടികൾ കുറച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ പപ്പടം, വിപ്പിംഗ് ക്രീം, മാങ്ങ, പച്ചമാങ്ങ വെച്ചിട്ടുണ്ട്. കേടാകാതെ തന്നെ ഇരിക്കും. പിന്നെ ഫ്രീസറിൽ ഞാൻ എപ്പോഴും ഇതേപോലെ സ്ക്വയർ ആയിട്ടുള്ള ബോക്സുകളാണ് യൂസ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഒരുപാട് സാധനങ്ങൾ സൂക്ഷിച്ച് വെക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഫ്രിഡ്ജ് ഓർഗനൈസേഷൻ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.